പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടികളെ ലഹരിക്കടത്തിന് ഉപയോഗിക്കാൻ പ്രലോഭിപ്പിച്ച് കൊണ്ടുപോവുകയും ലഹരി ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്ത കുറ്റത്തിന് 3 പേരെ പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. 3 പ്രതികളുടെയും പേരിൽ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ കേസുകൾ നിലവിലുണ്ട്. വാഴയങ്കട ബിഡാത്തി ചോരമ്പറ്റ മുഹമ്മദ് റാഷിദ്, ചെറുപ്പുളശ്ശേരി കാളിയത്തുപടി വിഷ്ണു, കാറൽമണ്ണ പുതുപ്പഴഞ്ഞി അശ്വൻ എന്നിവരെയാണ് പെരിന്തൽമണ്ണ സിഐ സുമേഷ് സുധാകരന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. 3 പ്രതികളുടെയും പേരിൽ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ കേസുകൾ നിലവിലുണ്ട്. പണം വാഗ്ദാനം ചെയ്തും കഞ്ചാവ് നൽകാമെന്നും ഒഡീഷയിലെ വിവിധ സ്ഥലങ്ങൾ കാണിച്ചു കൊടുക്കാമെന്നും പറഞ്ഞ് പ്രലോഭിപ്പിച്ചുമാണ് കുട്ടികളെ കൊണ്ടുപോയതെന്ന് പോലീസ് പറഞ്ഞു. പട്ടാമ്പിയിലെ വീട്ടിൽ വെച്ചും ഒറീസയിൽ വെച്ചും പ്രതികൾ കുട്ടികൾക്ക് കഞ്ചാവ് നൽകിയതായി പോലീസ് പറഞ്ഞു. ആലിപ്പറമ്പ് സ്വദേശിയായ 16 വയസ്സുകാരനാണ് പോലീസിൽ പരാതി നൽകിയത്. SI അക്ഷയ്, സിവിൽ പോലീസ് ഓഫീസർമാരായ ജയൻ, കൃഷ്ണപ്രസാദ്, സൽമാൻ എന്നിവരും പ്രതികളെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. CCN പെരിന്തൽമണ്ണ.